Wow, Dandy. Cuckoo in the charger at the Conta. Nobody pump on charger at the wire. Parrot? Then the complaint no tight. Screwdriver at a K. Patay under the K. Cuckoo. Into Ada mechanics, helicopter, it's all I can. I was screwdriver at the left. I can't. Today, I got 3 toys in the area. That a mechanic and Yanu knock at a screwdriver at Kanguti. And then I in the ma, eh? The Putinian Poco. Pora. I'm going to put it in stepping mighty. Stepping at the little. Collie. Would you want a belly for the Then the candle could be charted. Rangiler, I'm going to bring down the chicken. Bam, the mama. And a cookie. Vita. You knew we were in full at a carol we were in. Oh, we want to call you in the crew. And we say, sorry, I'm going to pound the key. Eh? Then a carnical. Even I thought I haven't even a cotambo. Up even our Melacotu, the Velcacotu, Tren and Dagamon. And I'm a ringy poison. Bounty. I'm out of valley became one rock in there. One jailer rock in a rocky cotton. Happily and a cotton, I will have Malcolm go to. Bah. I got you. And then you get you. Yeah, kill a the knock. None. The knocker. In the Galcata. Ba. Culture. No. Oh, yeah, lip. I didn't mention it to the lily. Manshipatella, Mansharotla. Very ingrid. Nemmi പിന്നെ കമന്റ്സിൽ കണ്ടു മറ്റേ റോക്കീനെ അധികം ശ്രദ്ധിക്കണം. റോക്കി ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ തോളിൽ തന്നെയാണ് കേട്ടോ. ഇതുപോലെ റോക്കി കളിക്കില്ല. എൻ്റെ തോളിലാണ് ഇപ്പോൾ റോക്കി. എനിക്ക് കാണിച്ചു തരാവേ. ഇത് കണ്ടോ? റെയിൻബോ അങ്ങനെ ഭാഗം വാ. പേടിച്ചാ ഒരുമ്മത നോക്കി ഉമ്മത മിന്നി കേട്ടാ. ഒരുമ്മത എന്റെ സുന്ദരി പെണ്ണേ, എന്റെ സുന്ദരി പെണ്ണേ. എവിടെ നിന്നോ അതാ അമ്മ കണ്ണൂടെ വെള്ളം കുടിക്കടി. മിന്നോ
എന്താണ്ടാ നല്ല സ്നേഹം കാണണോ? മിന്നു നോക്ക് സ്നേഹം. കയ്യും കാലൊക്കെ ഒഴിഞ്ഞു കൊടുക്കണോ? അപ്പോ ഇല്ലടി ഒന്നും ചെയ്യുന്നില്ല. നോക്ക് കണ്ണി പിടിക്കണ്ട. പിന്നെ വരുന്നുണ്ട് അവന്റെ ദേഷ്യം. നീ അവൻ വന്നപ്പോ തൊട്ടിട്ട് നീ രണ്ടും കൂടി ഉരുണ്ടും കളിക്കണ്ട. നെമ്മിയെ നിന്നോട് ഞാൻ പറയുന്നുണ്ട് പല തവണയായിട്ട്. അതാ പെണ്ണ് കൊണ്ടുപോയി പെണ്ണ്. നമ്മൾ തിരിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. എന്റെ നീയും കേറിക്കോ. അമ്മോ കേറി. ഇനി രണ്ടാളും ഇനി ഇറങ്ങി നോക്കട്ടെ. ആ റോക്കിയാണ് കത്തിയത്. ആ തൊട്ടിട്ട് കളിക്കണ്ടടാ. ആ കണ്ട അവൻ തന്നെ അവന്റെ കണ്ണിൽ പോയി തൊടാൻ പോവാന്. അതാണ് കണ്ട അവൻ ഇങ്ങോട്ട് വന്നു. കയ്യിലേക്ക് കല്ലാണെങ്കിൽ കുഴപ്പമില്ലേ. കച്ചന്റെടി എന്റെ കോഴി 2 കോഴിന്ന് മുട്ട എവിടെയൊക്കെയോ ഇട്ടു. ഞാൻ അടയ്ക്കാൻ മറന്നു. ഇവന്റെ കാലിൽ ഇവ അവന്റെ കാലിൽ. റോക്കി ബാ നീയും ബാ. എന്നാ ആർക്കാ ബോള് വേണ്ടത്? ആർക്കും വേണ്ട ബോള്. മകം വാടി പെണ്ണെ. എന്നിട്ടാ കോഴി ചെനക്കുമ്പോൾ ചെനക്കണ്. കണ്ടാ ചെറുത്. ഞാൻ കുറേ ബോള് വാങ്ങിച്ചിട്ട് വന്നാണ് ഇവർക്ക് കളിക്കാനേ. ഇവർ കളിക്കണേ ഇല്ല ബോളില്. ഫസ്റ്റിലൊരു ദിവസം മാത്രം കളിച്ചു, പിന്നെ കളിച്ചില്ല ഈ ബോളില്. വലിയ ബോള് വാങ്ങിട്ട് വന്ന കണ്ടോ. കുഞ്ഞത് നേരത്തെ വാങ്ങി, അതൊക്കെ പോയി. ഇതേ ഇങ്ങനത്തെ എന്താണ് എന്റെ മറങ്ങ്. ആ പിള്ളേരുടെ കൂടെ പോയി കളിക്ക്. ഇറങ്ങടാ റോക്കി, ഇറങ്ങ്. എന്താടാ എന്റെ കാറ് വാങ്ങിച്ച ബോക്സാണ് അവന്റെ ജീപ്പ് വാങ്ങിച്ചത്. മെക്കാനിക്കാണോ? ബോളൊക്കെ എടുത്തു വെക്കാം നമുക്ക്. ഇതെന്താ അതിന്റെ അടിപ്പെട്ട എന്താ? ബോൾ എടുത്തു വെക്കട്ടെ അമ്മ. നിനക്ക് വേണ്ടല്ലോ. വാടാ റെയിൻബോനെ വിളിക്ക്. വാടാ പറ. നീ ഇങ്ങനെ അതിന്റെ പിന്നാലെ പോയി അതിനെ കൊത്താൻ പോകും. കടിച്ചാലോ പറഞ്ഞിട്ട് ആ പെണ്ണ് അതിനെ കൂട്ടിക്കൊണ്ടാക്കി മിന്നു. ബാ ബോൾ എടുത്തോ ബാ. ജമ്മി എന്താ ചെയ്ത്? ഇപ്പൊ എന്താ ചെയ്ത് നീ? വെള്ളം കുടിച്ചിട്ട് ഗ്ലാസ് വെച്ചാണ് ഇവിടെ. എത്ര കനമുള്ള ഗ്ലാസ് ആണത്. പൊട്ടിയിരിക്കണ്ട. ഇതന്നെയാണ് റെഡ്മി. എത്ര എണ്ണം എന്ന് പറയുന്നത്. പിന്നെ ബോധമില്ലാത്ത കുറെ എണ്ണം ഉണ്ട് ഇവിടെ. അതിന്റെ അടുത്ത് കൊണ്ട് വെക്കേണ്ട വല്ല കാര്യമുണ്ടോ? കാര്യമുണ്ട് അതിന്റെ അടുത്ത് വരുന്ന കാര്യമുണ്ടോ? എന്നാ ഈ വണ്ടി കയറ്. റോക്കി എവിടേക്കാ പോണേ? റോക്കി ബാ. റോക്കി ബാ. അവന്റെ കുട്ടിയാണ് പോ. വാ. റോക്കിന്റെ വാലി പിടിക്കാൻ പോണ അവൻ. അറിയില്ല.
പോട്ടെ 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 കൊത്തണ്ട. ഡാ, ഡാ, അസത്തെ റോക്കി കൊത്തും. അവനും വന്നു മിന്നൂസ് നോക്ക്. ഡാ, ഡാ, ഡാ. കിടന്ന് തിളയ്ക്കുന്നു രണ്ടും കൂടി. പോട്ടെ പോട്ടെ. കൊത്തു കിട്ടിയടാ റെഡ്മി.